ഭൂമിയിലെ ഏറ്റവും അമൂല്യവും വിലപിടിപ്പുള്ളതുമായ വസ്തുക്കളിൽ ഒന്നാണ് വജ്രം. അവ രൂപീകരിക്കപ്പെടണമെങ്കിൽ ഉയർന്ന നിലയിലുള്ള താപവും മർദ്ദവും ആവശ്യമാണ്. എന്നാൽ നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലുതും വാതകങ്ങളാൽ നിറഞ്ഞതുമായ ജൂപ്പിറ്റർ അഥവാ വ്യാഴത്തിൽ വജ്രങ്ങളുടെ മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഭൂമിയിൽ എങ്ങനെയാണ് വജ്രങ്ങൾ രൂപീകരിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം. വ്യാഴത്തിൽ എങ്ങനെയാണെന്ന് അറിയാൻ നമുക്കൊന്ന് പോയാലോ? ഇതിന് പ്രധാന കാരണം വ്യാഴത്തിൻ്റെ അന്തരീക്ഷം തന്നെയാണ്. അന്തരീക്ഷത്തിലുള്ള മീത്തേനും ഉയർന്ന മർദ്ദവും വളരെ ശക്തമായ കാലാവസ്ഥയുമാണ് ഇതിന് പ്രധാന കാരണം. അന്തരീക്ഷത്തിലുള്ള മീത്തേനിൽ വളരെ ശക്തമായ മിന്നലുകൾ ഏൽക്കുമ്പോൾ മീത്തേൻ ഗ്രാഫൈറ്റായി മാറുന്നു. വ്യാഴത്തിന് ഉപരിതലമില്ലാത്തതിനാലും വളരെ ശക്തിയേറിയ മർദ്ദവും ഗുരുത്വാകർഷണവും കൊണ്ട് താഴോട്ട് പോകുന്നതിനനുസരിച്ച് വജ്രം രൂപീകരിക്കപ്പെടുന്നു. വ്യാഴത്തിൽ മാത്രമല്ല, മറ്റു വാതക ഭീമന്മാരായ യുറാനസിലും നെപ്റ്റ്യൂണിലും ഇതുപോലെ വജ്രങ്ങളുടെ മഴ പെയ്യുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. നമുക്ക് ചുറ്റും നമ്മളെ അതിശയിപ്പിക്കുന്ന പല കാര്യങ്ങളും ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മറ്റൊരു വീഡിയോവുമായി നമുക്ക് പിന്നെ കാണാം. അതുവരെ താങ്ക് യു ആൻഡ് ബൈ.